ഹലോ, ക്രഞ്ചി ആൻഡ് സ്പൈസിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കടല വെച്ചിട്ട് ഒരു കടല വടയാണ്. അതിന് മുന്നേയായിട്ട് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് കടല ഇവിടെ ഒരു 6-8 മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഒട്ടും വെള്ളമില്ലാതെ വേണം നമ്മൾ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി. അതായത് വെള്ളത്തോടുകൂടി ജാറിലിടാതെ വെള്ളത്തിൽ നിന്ന് വേറൊരു ബോളിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. 2-3 പ്രാവശ്യം കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ വേണ്ടത് ഇതിലോട്ടേക്ക് നമ്മൾ ഒരു സവാളയുടെ പകുതിയോളം എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഇഞ്ചി, പിന്നെ 2 പച്ചമുളക്, ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. വെള്ളത്തോടെ ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വട ഓയിലിലോട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് വെള്ളം ഒട്ടും ഇല്ലാതെ അടിച്ചെടുക്കാൻ പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കാം. അപ്പോൾ ഇത് ഞാൻ അടിച്ചെടുക്കട്ടെ. കണ്ടില്ലേ, അടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ നമ്മൾ പരിപ്പോടിയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെറിയ തരിതരിയായിട്ട് അടിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോഴേ ആ ഉപ്പൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തോട്ടും നന്നായിട്ട് പിടിക്കുള്ളൂ. ഇനി ഇതുപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന്, നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പം വേണോ സൈസ് വേണോ അത്രത്തോളം ആ ഒരു രീതിയിൽ ഇതുപോലെ ചെയ്ത് കൊടുത്ത് നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ചൂടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കണം, എങ്കിലേ ആ ഉള്ളൊക്കെ നന്നായിട്ട് വേവ് ആവുള്ളൂ. നല്ല ടേസ്റ്റാണ്. പിന്നെ കടലക്കറിയൊക്കെ വെച്ചിട്ട് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കടല വെച്ചിട്ട് വട ഉണ്ടാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് ഉണ്ടാക്കാനും വളരെ സിമ്പിൾ അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.